ഉച്ചവരെ തയ്യൽ ജോലി ചെയ്തിട്ട് ആ തയ്യൽ ജോലിയിലേക്ക് എടുക്കുന്ന പൈസ കൊണ്ട് പാവങ്ങളെ മരുന്ന് മേടിച്ചു കൊടുക്കുകയും ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയും വസ്ത്രം വാങ്ങിക്കൊടുക്കുകയും അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഈ പൈസ ഉപയോഗിക്കുമെന്ന് ചിന്തിച്ച് ഒരാളെ കൊണ്ട് 10,000 നടത്തുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ആ വിശ്വാസമാണ് നമുക്കുള്ളത്. വിശേഷങ്ങൾ ചോദിക്കുകയും ഭക്ഷണം വാങ്ങി തരികയൊക്കെ ചെയ്തു കണ്ടത് വല്ല ദൈവത്തിൻ്റെ ദൂതനായിരിക്കുമെന്ന് ചിന്തിച്ചിട്ടാണ്. അല്ലാതെ ഒരു വിവാഹം നടക്കുമെന്നോ അല്ലെങ്കിൽ വലിയ ജീവിത അന്തസ്സിലേറ്റ് വളരണമെന്നോ ഉള്ളൊരു ആഗ്രഹമില്ല. എൻ്റെ കൺമുമ്പിലുള്ളത് യേശുവാണ്. യേശുവിനെ പ്രതി എന്നെ സ്നേഹിക്കുന്ന എൻ്റെ യേശുവിന് വേണ്ടി എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അതുമാത്രമേ ഞാൻ മുന്നിൽ കണ്ടുള്ളൂ, ചിന്തിച്ചിട്ടുള്ളൂ. ഇഞ്ചക്ഷൻ മേടിക്കാനുണ്ടല്ലോ, അത് ഞാൻ വാങ്ങിത്തരാം എന്ന് പറഞ്ഞപ്പോൾ ആ പെട്ടെന്ന് ആ സ്ത്രീ കരയുകയാണ് ചെയ്തത്. തിന്മയല്ല നന്മ അന്വേഷിക്കുവിൻ, അപ്പോൾ നിങ്ങൾ ജീവിക്കും. നിങ്ങൾ പറയുന്ന പോലെ സൈന്യങ്ങളുടെ ദൈവമായ കർത്താവ് നിങ്ങളുടെ കൂടെ ഉണ്ടായിരിക്കും. എൻ്റെ പേര് യേശുദാസൻ. തിരുവനന്തപുരത്ത് തീരദേശ മേഖലയായ മരിയനാട്ടിൽ നിന്നും മത്സ്യഗ്രാമമായ എല്ലാവരും തന്നെ വളരെ ദരിദ്രം നിറഞ്ഞ കുടുംബമാണ്. വേണ്ടത്ര വിശ്വാസമോ വിദ്യാഭ്യാസമോ ഇല്ലാത്ത ഒരു പശ്ചാത്തലത്തിലെ 3-ാമത്തെ കുട്ടിയാണ് കുടുംബത്തിൽ നിന്ന് ജനിച്ച് വന്നത്. അപ്പോൾ അവിടെ നിന്നും നമ്മൾ ഒരു സാധാരണ ഒരു ജീവിതമാണ്. നന്മ എന്തെന്നോ അല്ലെങ്കിൽ നല്ലതായിട്ട് ജീവിക്കണമെന്നുള്ള ഉൾക്കാഴ്ചയൊന്നുമില്ല. എന്നാൽ കാറ്റക്കീസം ക്ലാസ്സിൽ നിന്നും പള്ളികളിലെ പ്രസംഗത്തിൽ നിന്നും നന്മ ചെയ്യണമെന്നും ഒക്കെയുള്ള ചിന്തകൾ ധാരാളം വരികയും വളരുമ്പോൾ നല്ലത് ചെയ്യണം, നന്നായിട്ട് ജീവിക്കണമെന്ന ആഗ്രഹം ആ കുഞ്ഞ് മനസ്സിലുണ്ടായിരുന്നു. മദർ തെരേസയ്ക്ക് അപ്പോഴൊക്കെ ജീവിച്ചിരിക്കുമ്പോഴുള്ള കേട്ട കാര്യങ്ങളൊക്കെ ഇപ്പോഴും എൻ്റെ മനസ്സിലുണ്ട്. അങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ ജീവിക്കുമ്പോൾ ആ നാട്ടുകാരെല്ലാവരും പോലെ എല്ലാ യുവജനങ്ങളെയും പോലെ സാധാരണ ഒരു ജീവിതമായിരുന്നു. അങ്ങനെ ആർക്കും പ്രത്യേകിച്ചൊരു നന്മയൊന്നും ചെയ്യാതെ സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട് മാത്രം നിലകൊണ്ട് എല്ലാവരും പോലെ വിനോദങ്ങളിലും യുവജനങ്ങൾ എന്തൊക്കെ ചെയ്യാറുണ്ടോ അത്തരത്തിലുള്ള കാര്യങ്ങളിൽ മാത്രം ബേബൃതയായി അങ്ങനെ ജീവിച്ചു പോകുമ്പോഴാണ് ആ നാടുകളിലെ അനേക യുവജനങ്ങൾ ആത്മീയതയിലോട്ട് വരികയും അവർ പലരും പ്രാർത്ഥനയിലോട്ടുമൊക്കെ ഒരുമിച്ച് കൂടുകയും അങ്ങനെ ആ നാട്ടിലൊരു പ്രാർത്ഥന ഗ്രൂപ്പ് തുടങ്ങുകയും ചെയ്തു. അങ്ങനെ നടന്ന് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ ആ കൂട്ടായ്മയിൽ പോയ ഒരു സഹോദരൻ, ഒരു സുഹൃത്ത് വഴി ഞാൻ ആ കൂട്ടായ്മയിലോട്ട് പോകാൻ കാരണമായി. കാരണം ആ കൂട്ടായ്മ അനേകം നന്മ കാര്യങ്ങൾ നല്ല കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് കൊണ്ട് കേട്ടിട്ട് അവരോട് നല്ലത് ചെയ്യണം എന്നുള്ള ആഗ്രഹത്തോടെ, കാരണം നല്ലത് എങ്ങനെ ചെയ്യണം എപ്പോൾ ചെയ്യണം എന്നുള്ള ഒരു അറിവൊന്നും ഇല്ല. പക്ഷേ നല്ല ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ പോയാൽ അതൊക്കെ ചെയ്യാനായിട്ട് എനിക്കും പറ്റുമല്ലോ എന്നുള്ള ആഗ്രഹത്തോടുകൂടിയാണ് പോയത്. അല്ലാതെ പ്രാർത്ഥിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ലായിരുന്നു. അങ്ങനെ ഒരു മാസം കഴിഞ്ഞിട്ട് അവരെന്നെ നിർബന്ധിച്ച് ധ്യാനത്തിന് ഡിവൈൻ ധ്യാന കേന്ദ്രത്തിലേക്ക് അവരെന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ചാണ് എൻ്റെ ജീവിതത്തിലെ ഒരു മാറ്റത്തിന് തുടക്കമായത്. കാരണം എൻകൗണ്ടർ ഉണ്ടാകുന്നത് അവിടെ വെച്ചാണ്. അവിടെ വെച്ച് നമ്മളെല്ലാ ധ്യാന കേന്ദ്രത്തിൽ കേൾക്കാറുള്ളത് പോലെ ആദ്യമൊക്കെ ദൈവസ്നേഹത്തിൻ്റെ കാര്യങ്ങളായിരിക്കും നമ്മൾ കേൾക്കുന്നത്. അതുപോലെ തന്നെ ദൈവസ്നേഹത്തിൻ്റെ കാര്യങ്ങൾ കേട്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാനും എല്ലാവരും ഓരോരുത്തരും ദൈവസ്നേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങളും അവരുടെ ജീവിതത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ചും സന്തോഷകരമായ കാര്യങ്ങൾ പറഞ്ഞപ്പോഴും ഞാനിങ്ങനെ ഒരു പരാതിയോണം പറയുകയായിരുന്നു. ഇത്ര നാളായിട്ടും ഈ ദൈവമൊന്നും എന്നെ സ്നേഹിച്ചില്ലല്ലോ, അല്ലെങ്കിൽ ഈ സ്നേഹമൊന്നും ഞാനിങ്ങനെ തിരിച്ചറിഞ്ഞിട്ടില്ലല്ലോ, അപ്പോൾ എന്നെ ഉപേക്ഷിച്ചതാണോ എന്നുള്ള രീതിയിൽ, നീ എന്നെ ഉപേക്ഷിച്ചതല്ലോ എന്നുള്ള രീതിയിലൊക്കെ ഞാൻ പരാതി പറയുമ്പോൾ തുടർന്ന് വരുന്ന ആരാധനയിലാണ് ഞാൻ ദൈവം എന്നെ സ്നേഹിക്കുന്നുവെന്നും ഞാൻ നിൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്നുവെന്ന് തെളിയിക്കുവാനായിട്ട്, ഈ വാക്ക് തെളിയിക്കുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ ആ ബാല്യകാലം മുതൽ അതുവരെയും നടന്ന സംഭവങ്ങൾ പലതും എൻ്റെ ജീവിതത്തിൽ കാണിച്ചത്. അതിൽ പലതും അപകടത്തിൻ്റെ അവസ്ഥകളിൽ നിന്ന് രക്ഷപ്പെട്ടതായിരുന്നു. വളരെ ഒരുവിധ പരിക്ക് പോലുമില്ലാതെ രക്ഷപ്പെട്ട അവസരങ്ങളാണ്. പട്ടിണിയുടെ സമയത്തും ആരുവഴിയെങ്കിലുമൊക്കെ ഭക്ഷണം എത്തുകയും വസ്ത്രമില്ലാതിരുന്ന സമയത്ത് പോലും ഏതെങ്കിലും രീതിയിലേക്ക് വസ്ത്രങ്ങൾ കിട്ടി കാര്യങ്ങളൊക്കെ നടന്നുപോയി. പക്ഷെ അന്നൊക്കെ ഞാൻ സ്വാഭാവികമായിട്ടുള്ള കാര്യമായിട്ടാണ് ഞാൻ ചിന്തിച്ചത്. പക്ഷേ അപ്പോഴെനിക്ക് മനസ്സിലായി ഇതെല്ലാം നടത്തിയത് ദൈവമായിരുന്നു. അപ്പോൾ സ്നേഹിക്കുന്ന ഒരു ദൈവം ഉണ്ടെന്നുള്ള തിരിച്ചറിവ് അപ്പോഴെനിക്ക് മനസ്സിലായപ്പോഴേക്കും ഒരു കുറ്റബോധമായി. കാരണം ഇത്ര വർഷം ജീവിച്ചിട്ട് ഇതുവരെയും ഒന്നും തന്നെ ഈ ദൈവത്തിന് വേണ്ടി ചെയ്തില്ലല്ലോ. അപ്പോഴേക്കും എൻ്റെ കുഞ്ഞു മനസ്സിൽ ഉണ്ടായിരുന്ന ആഗ്രഹം ഞാനൊരു ദൈവത്തിന് മുമ്പിൽ ഇങ്ങനെ സമർപ്പിക്കുകയായിരുന്നു. അങ്ങ് മത്തായി 25:40 പറഞ്ഞിട്ടുണ്ടല്ലോ, എൻ്റെ ഏറ്റവും എളിയ സഹോദരിൽ നിങ്ങൾ ആർക്കെങ്കിലും ഇത് ചെയ്തു കൊടുത്തപ്പോൾ എനിക്ക് തന്നെയാണ് ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് യേശുവിനെ പ്രതി, ആ ഒരു സ്നേഹത്തെ പ്രതി പാവപ്പെട്ട മനുഷ്യരിലേക്ക്, ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്ന മനുഷ്യരിലേക്ക് ജീവിക്കുവാനായിട്ട് ഞാൻ തീരുമാനമെടുത്തു. അങ്ങനെ
കുറേ നാൾ എൻ്റെ കൂട്ടായ്മയിൽ നിന്നുകൊണ്ട് പല കാര്യങ്ങളൊക്കെ കൂടുതൽ സമയവും സമ്പത്തും ഒക്കെ ചിലവാക്കിക്കൊണ്ട് അവരുടെ കൂടെ നിൽക്കുമ്പോഴേക്കും സമൂഹത്തിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ ഒത്തിരിയേറെ ബുദ്ധിമുട്ടുകൾ എനിക്കുണ്ടായി. അന്നത്തെ സാഹചര്യത്തിൽ എനിക്ക് ആ ഒരു സാഹചര്യത്തോട് പൊരുത്തപ്പെടുവാനോ അല്ലെങ്കിൽ കൂടുതൽ ഈ അവിടെ നിന്നുകൊണ്ട് കാര്യങ്ങൾ ചെയ്യുവാനുള്ള ധൈര്യമില്ലാതെ അല്ലെങ്കിൽ ഒരു മാനസിക അവസ്ഥ ഇല്ലാതിരുന്നപ്പോൾ ഒരു മാറി നിൽക്കണമെന്ന് ചിന്തിച്ചു. അങ്ങനെ നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതുപോലെ കേരളത്തിലെ ഏറ്റവും വലിയൊരു സ്ഥാപനമായ കോട്ടയത്തുള്ള നവജീവനിൽ 3.5 വർഷത്തോളം വോളണ്ടിയറായിട്ട് അവിടെ സേവനം ചെയ്യുകയും അപ്പോൾ അവിടെ ചെയ്യുമ്പോൾ നമ്മൾ ഞാൻ കണ്ടത് വ്യത്യസ്തമായിട്ടുള്ള രോഗികൾ പലതരത്തിലുള്ള ഒത്തിരിയേറെ നന്മകൾ ചെയ്യുന്ന സാഹചര്യങ്ങൾ അവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവിടെ നിന്നും എന്നെ കൂടുതലായിട്ട് എന്നെ ശുശ്രൂഷയ്ക്കായിട്ട് വിട്ടിരുന്നത് കോട്ടയം മെഡിക്കൽ കോളേജിലായിരുന്നു. അവിടെ അനാഥരായിട്ടുള്ള രോഗികൾ, അതൊക്കെ വളരെ വ്യത്യസ്തമായൊരു അനുഭവമായിരുന്നു. ദൈവത്തിൻ്റെ ഒരു വഴി നടത്തിൻ്റെ ഒരു അനുഭവമായിരുന്നു. മുൻകൂട്ടി തിരഞ്ഞെടുത്ത് വഴി നടത്തുന്ന ഒരു നിമിത്തം പോലെയാണ് അതെല്ലാം എന്നെക്കൊണ്ട് ചെയ്യിപ്പിക്കുകയായിരുന്നു. അവിടെ എല്ലാ വിധത്തിലും വൃത്തികേടായി കിടന്നവരെ വൃത്തിയാക്കുവാനും കുളിപ്പിക്കുവാനും വസ്ത്രം കൊടുക്കുവാനും മരുന്നുകൾ അവർക്ക് ഭക്ഷണം വാരി കൊടുക്കുവാനും അവരോടൊക്കെ അവരുടെ വിഷമങ്ങൾ കേൾക്കുവാനും അവരോടൊക്കെ സംസാരിക്കുവാനും അവർക്ക് വേണ്ടിയൊക്കെ പ്രാർത്ഥിക്കുവാനും അവരുടെ കാര്യങ്ങളിലേക്ക് കൂടുതൽ ശ്രദ്ധ ചെലുത്തുവാനൊക്കെ അപ്പോൾ എനിക്ക് സാധിച്ചു. അപ്പോൾ അവിടെ നിന്നും എനിക്കൊരു ചിന്തയുണ്ടായി, എൻ്റെ നാട്ടിലെ മെഡിക്കൽ കോളേജിൽ ഈ ഒരു സാഹചര്യത്തിലല്ലാതെ ഒത്തിരിയേറെ പാവങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടായിരിക്കും. അപ്പോൾ എൻ്റെ നാട്ടിലും ഇതുപോലെ ഒന്ന് കിട്ടിയിരുന്നെങ്കിൽ, അവിടെ വരുന്ന പാവങ്ങൾക്ക് ഇതുപോലെ എന്തെങ്കിലും കിട്ടിയിരുന്നെങ്കിൽ അതൊരു വലിയൊരു ദൈവാനുഗ്രഹമായിരിക്കുമല്ലോ എന്ന് ചിന്തിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചൊരുങ്ങി. അങ്ങനെ ഞാനിത് പലരോടും പങ്കുവെച്ചപ്പോഴേക്കും പലരും എന്നോട് ചോദിച്ചു ഇതിനു വേണ്ടി ഇത് എങ്ങനെ സമ്പത്ത് കണ്ടെത്തും. കാരണം സമ്പത്താണ് അന്നത്തെ എൻ്റെ ജീവിത സാഹചര്യത്തിൽ ഒരു പ്രശ്നമായിരുന്നത്. ബാക്കി എന്തും ചെയ്യാൻ പറ്റുമെന്ന് അവരെ കണ്ടിട്ടുള്ളതുകൊണ്ട് ആരും തന്നെ ചോദിച്ചിട്ടില്ല. ഈ ഒരു സമ്പത്തിൻ്റെ കാര്യത്തിൽ മാത്രം ചോദിച്ചത്. അപ്പോൾ എൻ്റെ ആഗ്രഹമുണ്ടായിരുന്നു ദൈവത്തിൽ ആശ്രയിക്കുന്നതുകൊണ്ട് ദൈവം എന്നെ നടത്തും. അതിന് ഞാൻ അവരോട് അതും അവർക്ക് മനസ്സിലാകണമെങ്കിൽ ഞാൻ അവരോട് പറഞ്ഞത് ഞാൻ പകുതി സമയം ഉച്ചവരെ തയ്യൽ ജോലി ചെയ്തിട്ട് ആ തയ്യൽ ജോലിയിലേക്ക് എടുക്കുന്ന പൈസ കൊണ്ട് പാവങ്ങളെ മരുന്ന് മേടിച്ചു കൊടുക്കുകയും ഭക്ഷണം വാങ്ങിക്കൊടുക്കുകയും വസ്ത്രം വാങ്ങിക്കൊടുക്കുകയും അവർക്ക് വേണ്ടിയിട്ടൊക്കെ ഈ പൈസ ഉപയോഗിക്കുമെന്ന് ചിന്തിച്ച് അങ്ങനെ ഞാൻ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ വരികയും ദൈവമഹത്വത്തിന് വേണ്ടി പറഞ്ഞുകൊള്ളട്ടെ, 12 വർഷമായി ഏതൊരുവിധ പിരിവോ പരസ്യമോ ഇല്ലാതെ ദൈവം എൻ്റെ കരങ്ങൾ വഴിയായിട്ട് അനേകം പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും അവർക്ക് വേണ്ടിയിട്ടൊക്കെ ശുശ്രൂഷകൾ ചെയ്തുകൊണ്ട് നല്ല നല്ല ജീവിതാനുഭവത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ടൊക്കെ ദൈവാനുഗ്രഹത്താൽ സാധിച്ചിട്ടുണ്ട്. ദൈവം ആയിരങ്ങളെ കൊണ്ട് ഒരാളെ നോക്കുന്ന ദൈവത്തിൻ്റെ ശക്തി അല്ല. ദൈവത്തിൻ്റെ ശക്തി എന്ന് പറയുന്നത് ഒരാളെ കൊണ്ട് 10,000 നടത്തുന്ന ഒരു ദൈവമാണ് നമുക്കുള്ളത്. ആ വിശ്വാസമാണ് നമുക്കുള്ളത്. അതുകൊണ്ടാണ് ദൈവത്തിൽ പൂർണ്ണമായിട്ട് നമ്മൾ ആശ്രയിക്കണം എന്ന് പറയുന്നത്. ഓരോ ദിവസവും എൻ്റെ ജീവിതം തുടങ്ങുന്നത് പ്രാർത്ഥനാപൂർവമാണ്. വ്യക്തിപരമായ പ്രാർത്ഥന എൻ്റെ ജീവിതത്തിൽ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. കാരണം എനിക്ക് അന്ന് ഇന്നും സ്നേഹിക്കുന്ന ഒരു ദൈവം മാത്രമേ എനിക്കറിയത്തുള്ളൂ. മനുഷ്യൻ്റെ സ്നേഹം പൂർണ്ണതയാണല്ലോ, ദൈവത്തിൻ്റെ സ്നേഹത്തിന് മാത്രമേ പൂർണ്ണതയുള്ളൂ. ഈ ലോകത്തിൽ ദൈവത്തിനെ കൊണ്ട് പറ്റാത്തതായിട്ട് ഒന്നും തന്നെ ഇല്ലല്ലോ. നിസ്സാരനായ എന്നിലൂടെ ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നതിന് ദൈവത്തിന് പ്രത്യേകമാവിധം നന്ദി പറയുന്നു. ഞാൻ ഓരോ ദിവസം വ്യക്തിപരമായ പ്രാർത്ഥനയിലൂടെ കഴിഞ്ഞതിന് ശേഷം ജോലി ചെയ്യും. ജോലിയിന് ശേഷം ഉച്ചയ്ക്ക് ശേഷം അനാഥ രോഗികളൊക്കെ എല്ലാ വാർഡുകളിലും ജനറലായിട്ടുള്ള വാർഡുകളിൽ ഓരോരുത്തരെയും കാണും. അവരുടെ പല പ്രശ്നങ്ങൾ കേൾക്കുകയും അവരുടെ വിശേഷങ്ങൾ കേട്ടുകൊണ്ട് എന്തുകൊണ്ട് ജീവിത സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു എന്ന് ചോദിക്കുകയൊക്കെ ചെയ്തുകൊണ്ട് അവരുടെ കാര്യങ്ങളിലോട്ട് അവരുടെ കാര്യത്തിന് അവരെ സഹായിക്കുവാനായിട്ട് മുന്നിട്ട് വരികയും ചെയ്യുന്നു. ഞാൻ പലരെയും കാണുന്നതിൽ അനാഥരായിട്ടുള്ള പലരും പറയുന്ന പരാതിയാണ് ബന്ധുക്കളെ ഉപേക്ഷിച്ചു, അവർക്ക് കിട്ടേണ്ടത് കിട്ടിയതിന് ശേഷം എന്നെ വേണ്ടത്ര സ്നേഹിക്കുന്നില്ല, കരുതുന്നില്ല, മാറ്റി നിർത്തി, അതുകൊണ്ട് ഞാൻ ഒറ്റപ്പെട്ടു പോയി, ഇപ്പോൾ ഞാൻ അനാഥനാണ് എന്നൊക്കെയാണ്. അപ്പോൾ ഈ ഒരു ജീവിത സാഹചര്യത്തിൽ പ്രധാനമായിട്ടും ഈ ലോകത്ത് പലരും അറിയാതെ പോകുന്ന ഒരൊറ്റ കാര്യമുള്ളൂ, ദൈവത്തെ കൂട്ടുപിടിക്കാതെ ദൈവത്തിൻ്റെ കൂടെ ഇല്ലാതിരിക്കുന്നുള്ള വിശ്വാസമോ വേണ്ടത്രയായിട്ടുള്ള വിശുദ്ധിയോ ഇല്ലാത്തത് കൊണ്ടാണ് ഈ ലോകത്തിലെ അനാഥരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുന്നത്. അതിന് അഹങ്കാരം വലിയൊരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അഭിഹിത ബന്ധങ്ങൾ വലിയ പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്. അതിനോടൊപ്പം തന്നെ പ്രശസ്തിക്ക് വേണ്ടി ഓടുകയും സ്വന്തം സുഖത്തിനും സന്തോഷത്തിനും മാത്രം മുൻഗണന കൊടുത്ത് ജീവിക്കുന്നവരാണ് കൂടുതൽ പേരും അനാഥരായിട്ട് ഞാൻ കണ്ടിട്ടുള്ളത്. അവരോടെല്ലാവരും എനിക്കൊന്നേ പറയുവാനുള്ളൂ, നിങ്ങൾ ദൈവത്തെ പ്രധാനമായിട്ടും മറന്നുപോയതുകൊണ്ടാണ് ഇത്തരത്തിലൊരു അനാഥത്വത്തിൽ വിഷമിക്കേണ്ടി വരുന്നത്. ദൈവം കൂടെയുള്ളവർ അനാഥനാണെങ്കിൽ
ജീവിത സാഹചര്യത്തിൽ പലരും വേണ്ടപ്പെട്ടവരൊക്കെ മരിച്ചു പോയേക്കാം, എങ്കിലും അനാഥനാകുമ്പോഴേക്കും ദൈവം കൂടെ ഉണ്ടെങ്കിൽ അവന് ആരും ഉള്ളെന്നുള്ള ധൈര്യത്തിൽ അവൻ അനാഥനല്ല എന്ന് പറയും. അതുകൊണ്ട് തന്നെ നമ്മളതായിട്ടുള്ള എല്ലാ വിധത്തിലും അശുദ്ധിയിൽ നിന്ന് മാറിക്കൊണ്ട് ദൈവത്തിൽ ആശ്രയിച്ചു കൊണ്ട് നല്ലൊരു വിശുദ്ധ ജീവിതത്തിലേക്ക് നമുക്ക് എളിമയോടുകൂടി ദൈവത്തിൽ ആശ്രയിച്ച് ജീവിക്കാനായിട്ട് പരിശ്രമിക്കാം. നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾക്ക് നഷ്ടപ്പെടും, നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾക്ക് ക്ഷയിക്കും, നിങ്ങൾ വേണ്ടപ്പെട്ട മാതാപിതാക്കളും സഹോദരങ്ങളും മക്കളും നിങ്ങളെ ഉപേക്ഷിച്ചു പോകും. എന്നാൽ ഉപേക്ഷിക്കാത്ത ഒരു ദൈവം ഉണ്ടെന്ന് നിങ്ങൾ തിരിച്ചറിയണം. അത് നിങ്ങൾ കാണുന്നില്ലെങ്കിലും നിങ്ങളെ കാണുന്ന ഒരു ദൈവം നിങ്ങൾക്കുണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. യോഹന്നാൻ 14:18, ഞാൻ നിങ്ങളെ അനാഥരായി വിടുകയില്ല, ഞാൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. പ്രിയ സഹോദരങ്ങൾ, എൻ്റെ ജീവിതത്തിൽ വർഷങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന പല തരത്തിലുള്ള മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. ഭിക്ഷക്കാർ തുടങ്ങി വലിയ ഉന്നത സ്ഥാനങ്ങളിൽ എൻ്റെ രാജകുടുംബത്തിലുള്ള ആൾക്കാർ പോലും അനാഥരായിട്ട് കാണുവാനെടുക്കുന്നുണ്ട്. അവരെല്ലാവരും ഞാൻ കാണുന്നത് ക്രിസ്തുവിൻ്റെ സഹോദരങ്ങളായിട്ടാണ്. അപ്പോൾ അവർക്ക് ക്രിസ്തുവിൻ്റെ പ്രതി എനിക്കെന്ത് ചെയ്തു കൊടുക്കാൻ പറ്റും? ഞാൻ അതേ ചെയ്യുന്നുള്ളൂ. പ്രിയ സഹോദരങ്ങളെ, ഞാൻ ഇത്ര വർഷമായിട്ട് പലതരത്തിലുള്ള പല ജീവിത സാഹചര്യത്തിൽ പല മതത്തിൽപ്പെട്ട പല ജാതിയിൽപ്പെട്ട മനുഷ്യരെ ഞാൻ കണ്ടിട്ടുണ്ട്. യഹൂദന്മാർ ആശുപത്രിയിൽ അനാഥനായിട്ട് സായിപ്പോ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലെ രോഗികളേക്ക് നമ്മൾ കാണുമ്പോഴേക്കും ഒരു മനുഷ്യനെ ഞാൻ കാണുവാനായിട്ട് ഇടയായത് പാലക്കാട് നിന്നും അറിയാതെ ട്രെയിനിൽ യാത്രയിൽ പെട്ടുപോയി അറ്റാക്ക് വന്നിട്ട് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായി കിടക്കുമ്പോൾ ആ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ എല്ലാവരെയും ചെന്ന് അന്വേഷിക്കുന്ന പോലെ ആ മനുഷ്യൻ്റെ അടുത്തും വിശേഷങ്ങൾ അന്വേഷിക്കുകയും അങ്ങനെ ഭക്ഷണം കഴിച്ചു എന്ന് വെച്ച് ഭക്ഷണമൊക്കെ വാങ്ങിക്കൊടുത്തിട്ട് പോകും. പിറ്റേ ദിവസം 2 ദിവസം ആ മനുഷ്യനെ കാണാൻ ചെല്ലുമ്പോൾ ആ മനുഷ്യൻ്റെ ശരീരത്തിൽ ചെറുതായിട്ടൊന്ന് തൊടുവായിരുന്നു. അപ്പോൾ സാധാരണ തൊടുന്ന പോലുള്ളൊരു തൊടലല്ല. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താ അപ്പം ഇങ്ങനെ എൻ്റെ ശരീരം തൊട്ടേന്ന് ചോദിച്ചപ്പോഴേക്കും ആ മനുഷ്യന് ചോദിച്ച് അല്ല, ഒരു പരിചയമില്ലാത്ത എൻ്റെ അടുത്ത് ഒരാൾ വന്നിട്ട് ഭക്ഷണം വാങ്ങി തരികയും വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും ചെയ്ത് സന്തോഷം കൊണ്ട് വലിയ ദൈവത്തിൻ്റെ ദൂതനായിരിക്കുമോ എന്നറിയാൻ വേണ്ടി ഒന്ന് തൊട്ട് നോക്കിയതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ദൈവത്തിൻ്റെ ദൂതനൊന്നുമല്ല, സാധാരണ ഒരു മനുഷ്യനാണ്, ദൈവസ്നേഹത്തെ പ്രതി ഞാൻ പാവപ്പെട്ടവരെയൊക്കെ കാണാൻ വരികയായിരുന്നു. അങ്ങനെയാണ് അപ്പച്ചനെയൊക്കെ ഞാൻ കാണാൻ വന്നത്. ഇതുപോലെ അനേകം പേരെ ഞാൻ കണ്ടുപോയി, അവരെല്ലാവരെയൊക്കെ കാണാറുണ്ട്. പലരും പരാതിയും പരിഭ്രമൊക്കെ ആയിരിക്കും, പക്ഷേ ചില മനുഷ്യർ വളരെ സന്തോഷത്തോടെ ഒരു സങ്കടമില്ലാതെ, കാരണം ദൈവം കൂടെ ഉള്ളവർക്ക് അനാഥനം എന്നുള്ളത് അനാഥത്വമല്ല, അത് ദൈവത്തിൻ്റെ കൂടെ ഉണ്ടെങ്കിൽ അവൻ സമ്പന്നനാണ്, മനസ്സുകൊണ്ടും ആത്മാവ് കൊണ്ടും സമ്പന്നനാണ്. ഈ ലോകത്തിലെ സമ്പത്തല്ലല്ലോ ദൈവം കാണുന്ന സമ്പത്ത്. അങ്ങനെ രണ്ടാമത്തൊരു അനുഭവം പറയുകയാണെങ്കിൽ, മരത്തിൽ നിന്ന് വീണ് തളർന്ന് കിടക്കുന്ന ഒരു നല്ല ബോധമില്ലാതെ കിടക്കുന്ന, വീട്ടിൽ തന്നെ ബോധമില്ലാതെ കിടക്കുന്ന കണ്ടിട്ടൊരു പാപം തോന്നി. കാരണം ബൈസ്റ്റാൻഡുണ്ട്, സാധാരണ ഞാനങ്ങനെ ബൈസ്റ്റാൻഡറുള്ള ഒരിടത്ത് ഇങ്ങനെ പോകാറില്ല, പക്ഷേ ആ മനുഷ്യൻ്റെ അടുത്ത് ആ മനുഷ്യൻ എന്തെങ്കിലും ചെയ്യണമെന്നുള്ള ഒരു ആഗ്രഹം തോന്നുകയും അങ്ങനെ ഞാൻ ആ മനുഷ്യൻ്റെ അടുത്തിരിക്കുന്ന അമ്മച്ചിയോട് വിശേഷങ്ങളൊക്കെ ചോദിക്കുകയും, അപ്പോൾ നട്ടല് തകർന്ന് കിടക്കുന്ന ഒരു മനുഷ്യനാണ്, അതുപോലെ കുറേ നാളായിട്ട് ഒത്തിരി ബുദ്ധിമുട്ടുണ്ട്, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട്, ഭക്ഷണത്തിന് ബുദ്ധിമുട്ടുണ്ടെന്നോ പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, മരുന്നെല്ലാം ഇവിടെ കിട്ടുന്നുണ്ടോ? പറഞ്ഞു, ഒരു മരുന്ന് കിട്ടുന്നില്ല, അത് പുറത്തുനിന്നാണ് വാങ്ങുന്നത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതിന് മരുന്ന് വാങ്ങാൻ പൈസയുണ്ടോ? അപ്പോൾ അമ്മച്ചി പറഞ്ഞു, പൈസ ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, കുറിപ്പൊന്ന് തരാമോ, ഞാൻ ഇന്നത്തെ മരുന്ന് ഞാൻ വാങ്ങിത്തരാം. അപ്പോൾ ഇങ്ങനെ പറയുമ്പോഴേക്കും അമ്മച്ചി പറയായിരുന്നത് മോളുടെ കയ്യിലാണ്, മോള് കഴുകിയിട്ട് തുണി എടുക്കാനായിട്ട് പോയിരിക്കുകയാണ്. അപ്പോഴേക്കും ഞാൻ അവിടെ വെയിറ്റ് ചെയ്തു. അതിനുശേഷം മകൾ വന്നു. മകൾ വന്നപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, ഞാൻ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ കേട്ടു, ഇന്ന് നിങ്ങൾക്ക് ഇഞ്ചക്ഷൻ മേടിക്കാനുണ്ടല്ലോ, അത് ഞാൻ വാങ്ങിത്തരാം എന്ന് പറഞ്ഞപ്പോൾ ആ പെട്ടെന്ന് ആ സ്ത്രീ കരയുകയാണ് ചെയ്തത്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതെന്താ കരയുന്ന, ഒരു മരുന്ന് വാങ്ങി തരാമെന്ന് പറയുമ്പോൾ സന്തോഷിക്കുകയല്ലേ വേണ്ടത്? അപ്പോൾ പെട്ടെന്ന് ആ സ്ത്രീ കരയാനുള്ള കാരണം ഇതാണ്, ആ സ്ത്രീ ഇന്ന് ഇങ്ങനെ മരുന്ന് വാങ്ങുമെന്ന് വിഷമിച്ചിരിക്കുമ്പോഴാണ് കഴുകിയിട്ട് തുണിയെടുക്കാൻ പോകുമ്പോൾ അവിടെ വെച്ച് വേറൊരു സ്ത്രീയുമായിട്ട് വിശേഷങ്ങളും സങ്കടങ്ങളൊക്കെ പറയുമ്പോൾ ആ സ്ത്രീ ഇങ്ങനെ അതിശയിച്ചുകൂടെ പറയായിരുന്നു, ഇത്രേ മോളെ ദൈവം സഹായിക്കും. അപ്പോൾ അത് കേട്ടിട്ട് വരുമ്പോഴാണ് ഞാനിങ്ങനെ മരുന്ന് വാങ്ങിക്കൊടുക്കാമെന്ന് പറയുന്നത്. അപ്പോൾ അവിടുത്തെ നിന്ന് ഒരു കാര്യം മനസ്സിലായി, നമ്മൾ ഈ ലോകത്ത് ഓരോരുത്തരും ദൈവത്തിൻ്റെ കരവേലിയാണ്, നമുക്ക് അനേക നന്മകൾ ഈ ലോകത്ത് ചെയ്യുവാനുണ്ട്. ദൈവം ഇന്നും സ്നേഹിക്കുകയും പരിപാലിക്കുകയും തീറ്റിപ്പോറ്റുന്ന ഒരു ദൈവമുണ്ടെന്ന് നമ്മളിൽ ഓരോരുത്തരിലൂടെ ദൈവം ചെയ്യുവാനായിട്ട് ആഗ്രഹിക്കുന്നു. അദൃശ്യനായ ദൈവം അദൃശ്യരായ മനുഷ്യരിൽ ദൃശ്യരായ മനുഷ്യരിലൂടെ ദൃശ്യരായ മനുഷ്യരിൽ കണ്ടുകൊണ്ട് പരസ്പരം നമുക്ക് സ്നേഹത്തിൽ മുന്നേറി നമുക്ക് നോക്കാം, ജീവിക്കാം. പലരും എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെ പലരും ചോദിച്ചിട്ടുണ്ട്, അപ്പം ഇങ്ങനെ നടന്നാൽ എങ്ങനെ, ഇതൊക്കെ ചെയ്യുവാനായിട്ട് അച്ഛന്മാർ സിസ്റ്റർമാർ ഇല്ലാഞ്ഞിട്ടാണോ നിങ്ങളും കൂടെയൊക്കെ ഇങ്ങനെയൊക്കെ ചെയ്തു നടക്കും? അപ്പോൾ ഞാൻ അവിടെ നിന്നൊക്കെ ഒന്നും പ്രത്യേകിച്ച് മറുപടി ഒന്നും എനിക്ക് പറയേണ്ട കാര്യമില്ല, കാരണം
എൻ്റെ അനുഭവം എന്താണെന്നും എൻ്റെ ഞാൻ അനുഭവിച്ച ദൈവത്തെ എനിക്കെങ്ങനെ പ്രഘോഷിക്കണമെന്നുള്ള രീതിയിൽ മാത്രമേ ഞാനിങ്ങനെ ഇറങ്ങി തിരിച്ചുള്ളൂ. അല്ലാതെ ഒരു വിവാഹം നടക്കുമെന്നോ അല്ലെങ്കിൽ വലിയ ജീവിത അന്തസ്സിലേറ്റ് വളരണമെന്നോ ഉള്ളൊരു ആഗ്രഹമില്ല. എൻ്റെ കൺമുമ്പിലുള്ളത് യേശുവാണ്. യേശുവിനെ പ്രതി എന്നെ സ്നേഹിക്കുന്ന എൻ്റെ യേശുവിന് വേണ്ടി എനിക്കെന്ത് ചെയ്യാൻ പറ്റും, അതുമാത്രമേ ഞാൻ മുന്നിൽ കണ്ടുള്ളൂ, ചിന്തിച്ചിട്ടുള്ളൂ. അതിൽ വിവാഹം നടക്കുമെന്നോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും വീഴ്ചകൾ വരുമെന്നോ അല്ലെങ്കിൽ അവസാനം ആര് നോക്കുമെന്നോ ഒന്നും ഞാൻ ചിന്തിച്ചിട്ടില്ല. എൻ്റെ ദൈവത്തെ മാത്രം ഞാൻ മുന്നിൽ കണ്ടുകൊണ്ടാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളിലൂടെ മുന്നോട്ട് പോകുന്നത്. അപ്പോൾ ഇതുവരേക്കും എൻ്റെ ആവശ്യമാണെങ്കിൽ പോലും പാവങ്ങളെ സഹായിക്കുന്ന കാര്യത്തിൽ പോലും ആരുടെയും മുമ്പിൽ ഇത്ര വർഷങ്ങളായിട്ട് കൈനീട്ടേണ്ട അവസ്ഥ വന്നിട്ടില്ല. കാരണം ദൈവത്തിൽ ആശ്രയിച്ചിട്ട് ഇന്നേ വരെ ആരും തന്നെ നിരാശരായി പോയിട്ടില്ലെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് അത്തരത്തിലുള്ള ഒരു ആശ്രയബോധത്തോടെ നമുക്കും വളർന്നു കൂടാം?